ഈസി മല്ലു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബീഫ് ഫ്രൈ ആണ്. നിങ്ങളൊരു ബീഫ് ലവർ ആണെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ബീഫ് കഴിച്ചു നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കിലോ ബീഫാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വാർന്നെടുത്ത് കളഞ്ഞിട്ടുള്ളതാണ്. ഞാനൊരു മീഡിയം സൈസിലാണ് ബീഫ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബീഫിലോട്ട് ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ബീഫിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് നമ്മൾ ബീഫിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 8 വിസിൽ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ബീഫ് വെന്ത് വരുന്ന സമയമുണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 8 വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കഷ്ണം അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ക്രഷായിട്ട് കിട്ടില്ല. അതിൻ്റെ പേരിലാണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 6 ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഒരു 6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണ് കുരുമുളക് പൊടി. അടുത്തായിട്ട് 1 സ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒരു 8 വിസിലിന് ശേഷം ഞാൻ അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചില ബീഫിന് ഇത്ര വേവ് ഉണ്ടായിരിക്കില്ല. അപ്പം അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ല, ബീഫ് ഉടഞ്ഞു പോകാനായിട്ട് പാടില്ല. ഇനി അതിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളമുണ്ട്. ആ വെള്ളം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് 1 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് 1 സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ കുറച്ചടുത്ത് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ അരിപ്പൊടിയും കോൺഫ്ലവറും ഒക്കെ നമ്മുടെ എല്ലാ ബീഫ് കഷ്ണത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കണം. എണ്ണയിൽ ഇട്ട് കൊടുത്ത് അപ്പോൾ തന്നെ ഇളക്കിയെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ബീഫ് ആകെ ഉടഞ്ഞു പോകും. ഇവിടെ ഇപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അധികം നന്നായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഫ്രൈ ആവുകയാണെങ്കിൽ അത് ഹാർഡായി പോകും. ബീഫിൻ്റെ കഷ്ണങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ ബീഫ് മുഴുവനായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി അതേ എണ്ണയിലോട്ട് ഒരു 4 പച്ചമുളകൊന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി നമുക്കിതിലോട്ടൊന്ന് ഒരു 5-6 വറ്റൽമുളകൊന്ന് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുത്തിട്ട് നമ്മുടെ ബീഫിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് അപ്പോൾ ആരും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.